നമസ്കാരം. കരുവഞ്ചാൽ നിവാസികൾക്ക് ഒരു പ്രധാന അപ്ഡേറ്റ്. നമ്മുടെ നാട്ടിൽ പുതിയതായി ആരംഭിക്കുന്ന ആധുനിക വാട്ടർ ATM പദ്ധതിയുടെ പ്രധാന ജോലികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുന്ന ഈ പദ്ധതി ഉടൻ തന്നെ നാടിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അത്യാധുനികമായ റിവേഴ്സ് ഓസ്മോസിസ് RO സാങ്കേതികവിദ്യയും UV പ്യൂരിഫിക്കേഷനും ഉപയോഗിച്ചാണ് ഇതിൽ ജലം ശുദ്ധീകരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് സ്മാർട്ട് കാർഡുകളോ നാണയങ്ങളോ ഉപയോഗിച്ച് 24 മണിക്കൂറും ശുദ്ധജലം ശേഖരിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനം സജ്ജമാക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ നിലവിലെ പുരോഗതിയെക്കുറിച്ച് ഞാൻ നേരിട്ട് സർവീസ് വിഭാഗവുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ നൽകുന്ന വിവരമനുസരിച്ച് പ്ലാന്റിന്റെ പ്രധാന ജോലികളെല്ലാം വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഇതിൽ സ്റ്റിക്കർ വർക്കുകൾ കൂടി മാത്രമേ നടക്കാനുള്ളൂ. ഈ അവസാനവട്ട മിനുക്കുപണികൾ കൂടി തീരുന്നതോടെ കരുവഞ്ചാലിലെ ഈ വാട്ടർ ATM ഉടൻ തന്നെ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. കുറഞ്ഞ ചിലവിൽ ഗുണമേന്മയുള്ള കുടിവെള്ളം ലഭ്യമാകുന്ന ഈ പദ്ധതി കരുവഞ്ചാലിന് വലിയൊരു ആശ്വാസമാകുമെന്ന് തീർച്ച. പുതിയ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.